ഹായ് ഫ്രണ്ട്സ്, ട്രാവൽ പോർട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റൈഡ് എന്ന് പറയുന്നത് വാൾപ്പാറയിലേക്കാണ്. നമുക്ക് കേരളത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു റൈഡൊക്കെ നടത്താൻ പറ്റുന്ന സ്ഥലമാണ് വാൾപ്പാറ എന്ന് പറയുന്നത്. 40 ഹെയർ പിൻ ബെൻഡ്, അതേപോലെ തന്നെ നമ്മുടെ ആളിയാർ ഡാം, മങ്കി ഫാള് തുടങ്ങിയ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് വാൾപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിട്ടാലോ വാൾപ്പാറയിലേക്ക്. ഇപ്പോൾ ആളിയാർ ഡാമിൻ്റെ മുന്നിലാണുള്ളത്. അപ്പോൾ നമ്മൾ വാൾപ്പാറ കയറുന്നതിന് മുന്നേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലം, കാണാനുള്ള സ്ഥലമാണ് ആഴിയാർ ഡാം എന്ന് പറയുന്നത്. നമ്മുടെ ഭാരതപ്പുഴയുടെ ഒക്കെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ് ആഴിയാർ ഡാം. അപ്പോൾ ഇതിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. 5 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ആഴിയാർ ഡാമിക്ക് പോകുന്നതിന് മുന്നേ. പിന്നെന്താ വെച്ചാൽ ഇവിടെ നമുക്ക് നോക്കിയാൽ നമുക്ക് വാൾപ്പാറേൻ്റെ ഹിൽസൊക്കെ നമുക്ക് കാണാം, മലനിരകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും നോക്കുമ്പോൾ. പിന്നെ ഇത് തമിഴ്നാടിൻ്റെ ഒരു ഒന്നാമത്തെ പവർ സോഴ്സും കൂടിയാണ്. തമിഴ്നാട് ഇലക്ട്രിക് ബ്യൂറോൻ്റെ കീഴിലാണ് ആഴിയാർ ഡാം ഉള്ളത്. അപ്പോൾ നമുക്ക് കയറി നോക്കാം ആഴിയാർ ഡാം എങ്ങനെയുണ്ട്, അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആഴിയാർ ഡാം ഇങ്ങനെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നടക്കണം നമ്മൾ, കാരണം ഏത് ഡാമുക്കും അങ്ങനെ തന്നെയാണല്ലോ, കുറച്ച് നമ്മൾ നടന്ന് കയറണം. കുറച്ച് ഹൈറ്റിലായിരിക്കും അത് ഉണ്ടാവും, ഹൈറ്റിൽ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഈ ഡാം ആഴിയാർ റിവറിലാണ് ശരിക്കും അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പ് ഉണ്ടോ, ഇത് ഫുള്ള് നമ്മൾ മേലേക്ക് കയറി പോകണം കേട്ടോ. ഇത്രയും സ്റ്റെപ്പ് കയറിയാലാണ് അതിൻ്റെ മേലേക്ക് എത്തുക. ഇതൊരു വളരെ റിസ്കി ജോബാണ്. അപ്പോൾ ഇതാണ് ആഴിയാർ ഡാം എന്ന് പറയുന്നത്. ഇത് ശരിക്ക് തമിഴ്നാടിൻ്റെ കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിലാണിത് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ് ആഴിയാർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് നിന്ന് ഏകദേശം 70 കിലോമീറ്ററും പൊള്ളാച്ചിയിൽ നിന്ന് 24 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ ഈ ഡാം അത്രയ്ക്ക് സേഫ് അല്ല, കാരണം ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് ടോട്ടൽ 250ഓളം പേര് ഈ ഡാമിൽ മുങ്ങി മരിച്ചിട്ടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല ആഴമുണ്ട്, നല്ല ചളിയുള്ള ഡാമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. കാരണം ഈ നമ്മൾ കയറാൻ പോകുന്ന വാൾപ്പാറ ഹില്ലുകൾ നമുക്ക് കംപ്ലീറ്റ് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. പിന്നെ അതേപോലെ ഹെയർ പിൻ ബെൻഡുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ നല്ല വ്യൂ, നല്ല അടിപൊളിയാണ്. പക്ഷേ നല്ല വെയിലുണ്ട് കേട്ടോ അപ്പോൾ ഈ ഒരു സമയത്ത്. പക്ഷെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആഴിയാർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ ഇവിടുന്ന്. ആളിയാർ ഡാമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് മങ്കി ഫാളിലേക്കാണ്. ആളിയാർ ഡാമിൽ നിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ മങ്കി ഫാളിലേക്ക്. ഈ മങ്കി ഫാളിലുള്ള വെള്ളവും വരുന്നത് നേരെ ഈ ആളിയാർ ഡാമിലേക്ക് തന്നെയാണ്. അവിടെ വെള്ളമൊക്കെ ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ശരിക്കും ഈ ഗാർഡൻ നല്ല ഭംഗിയുണ്ട്. ഈ ഡാമിലേക്ക് കയറി പോകുന്നത് അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുറേ ഭാഗം കുറേ പുല്ലൊക്കെ മൂടി ആകെ കൊളാപ്സായി കിടക്കുകയാണ് ഇവിടെ. പക്ഷെ ഇവിടെയൊക്കെ പണിക്കാരൊക്കെ കാണാം ഈ വേസ്റ്റൊക്കെ വൃത്തിയാക്കാൻ എല്ലാത്തിനും.
നമ്മളങ്ങനെ ആളിയാർ ഡാമിൻ്റെ പുറത്തിറങ്ങി. ഇവിടെ കണ്ടോ കുറേ അക്കന്മാർ, പൈനാപ്പിൾ, മാംഗോ, കടല, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതൊക്കെ. ആളിയാർ ഡാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഘാട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഘാട്ട് നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴേന്ന് എൻട്രൻസ് ടിക്കറ്റ് എടുക്കണം നമ്മൾ. അതായത് ഈ ഘാട്ടിലേക്ക് വാൾപ്പാറയിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് നമ്മൾ എടുക്കണം താഴേന്ന്. അപ്പോൾ ഈ എൻട്രൻസ് ടിക്കറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ മങ്കി ഫാളിലേക്ക് കയറാം. പിന്നെ നമ്മൾ വേറെ പ്രത്യേക ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. 30 രൂപയാണ് ഓരോ ടിക്കറ്റിന്. അപ്പോൾ നമ്മളിപ്പോൾ മങ്കി ഫാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മങ്കി ഫാൾ എന്ന് പറയുന്നത്. ഇതാണ് മങ്കി ഫാള്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നാൽ കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നോക്കിയേ, ഒരുപാട് ആൾക്കാർ അതിൻ്റെ ചോട്ടിൽ നിന്ന് കുളിക്കുന്നുണ്ട്. പിന്നെ അത്ര ആഴമൊന്നുമില്ല, അങ്ങനെ ഡേഞ്ചറൊന്നുമല്ല ഈ ഫാള് എന്ന് പറയുന്നത്. പക്ഷെ പാറ നന്നായിട്ട് വഴുക്കും. പക്ഷെ വഴുക്കിയിട്ട് നമ്മളങ്ങനെ താഴേക്ക് വീഴൊന്നുമില്ല. അടിയിൽ ഇങ്ങനെ ചെറിയ പോണ്ട് പോലെയൊക്കെ ഉണ്ട്, അങ്ങോട്ടാണ് വീഴുക. നല്ല അടിപൊളിയാണ്. കുറേ ആൾക്കാർ ഇവിടെ കുളിക്കുന്നതൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ മങ്കി ഫാളിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ വാൾപ്പാറയിൽ കയറാൻ പോകണം. അപ്പോൾ ഈ ഘാട്ടിൻ്റെ ഏറ്റവും ലോവസ്റ്റ് ലെവലാണ് കേട്ടോ അത്. പിന്നെ ഇനിയാണ് ഇവിടുന്ന് ഹെയർ പിൻ ബെൻഡുകളൊക്കെ തുടങ്ങുന്നത്. 40 ഹെയർ പിൻ ബെൻഡാണ് ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് കയറിയാലോ വാൾപ്പാറ. ഞങ്ങളപ്പോൾ വാൾപ്പാറയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ ഫുൾ ഹെയർ പിൻ ബെൻഡുകളാണ്. പിന്നെ നല്ല വ്യൂ പോയിന്റുകളുണ്ട് കയറുന്ന വഴിയിലെല്ലാം. അപ്പോൾ അതിൽ നല്ലൊരു വ്യൂ പോയിന്റിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫുൾ കയറി വരുന്നിടത്തൊക്കെ നല്ല വ്യൂ പോയിന്റുകളുണ്ട്. പക്ഷേ എല്ലായിടത്തൊന്നും നമുക്ക് വണ്ടി നിർത്താൻ പറ്റില്ല. കാരണം ഫോറസ്റ്റിൻ്റെ സെക്യൂരിറ്റി ഗാർഡുകളുണ്ട് അവിടെ നിർത്താൻ പറ്റില്ല. അപ്പോൾ നിർത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആളിയാർ ഡാമിൻ്റെ എൻ്റയർ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാം. തലക്കെന്നാണ് നമ്മൾ വന്നത് ഇങ്ങോട്ടേക്ക്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഇവിടെ കുറേ വെള്ള കളർ കാണുമല്ലോ, വെള്ള പൊട്ട്. ഇത് നമ്മുടെ പൊള്ളാച്ചി ടൗണാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അടിപൊളി വ്യൂ ആണ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ. കയറി വരുന്നതോടും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അടിപൊളി മഞ്ഞാണ് കേട്ടോ. ഫോഗ് കൊണ്ടൊന്നും കാണാൻ പറ്റില്ല. എവിടെ നോക്കിയേ ഫോഗ് പോകുന്നത് കാണണമെങ്കിൽ.
ഇത് കാവരക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ വാൾപ്പാറ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലമാണിത്. ഫുൾ ടീ എസ്റ്റേറ്റ് ആണ്. ഈ കാണുന്നതൊക്കെ ഈ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരുടെ വീടുകളാണ് കേട്ടോ. സോ ഗൈസ്, ഞങ്ങളിപ്പോൾ വാൾപ്പാറ എത്തി. ഞങ്ങളെ റൂമിലേക്ക് ഹോട്ടലിൽ കയറിയിട്ട് അപ്പോൾ റൂമിലേക്ക് പോയേക്കാം. റൂം എങ്ങനെയുണ്ടെന്ന് അറിയാം. ഞങ്ങളുടെ ഹോട്ടലിൻ്റെ പേര് ഹോളിഡേ ബ്രേക്കിൻ എന്നാണ്. മേക്ക് മൈ ട്രിപ്പിലാണ് ഞങ്ങൾ ഈ ഹോട്ടൽ ബുക്ക് ചെയ്തത്. അപ്പോൾ നമുക്കൊന്ന് കയറി വെക്കാം റൂമൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാം. ഓക്കെ, ഇതാണ് റൂം. പൂവി ഓൾറെഡി കയറിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ കട്ടിലൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചെറിയ ഇതൊക്കെ തന്നിട്ടുണ്ട്. നമ്മുടെ ടർക്കി കുളിക്കാൻ ചെറിയൊരു സോപ്പൊക്കെ ഉണ്ട്. നമ്മൾ ഓയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടാവും അങ്ങനത്തെ സാധനം. ചെറിയ സോപ്പ് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ മൊബൈൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാനും പറ്റിയൊരു ചെറിയ സാധനമുണ്ട് ഇവിടെ. പിന്നെ ഒരു ഷെൽഫും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഡ്രസ്സ് തൂക്കാൻ പറ്റിയൊരു ആങ്കറൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ടി വി, ഇവിടെ ഒരു ടീപ്പോയി പോലെ ഒരു ചെറിയൊരു സംഗതി ഉണ്ട്. പിന്നെ വെള്ളം കുടിക്കാനും ഇതിനൊക്കെ ആയിട്ടുള്ളൊരു പിന്നെ നമുക്ക് അലക്കിയിട്ട് ഇടാനിട്ടോ ഡ്രൈ ആക്കാനുള്ള സംഗതിയാണിത്. അപ്പോൾ ഓവറാൾ ഇതൊക്കെയാണ് നമ്മുടെ റൂം എന്ന് പറഞ്ഞത്. ടോയ്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റിൽ ഹീറ്ററൊക്കെ ഉണ്ട് കേട്ടോ ടോയ്ലറ്റിൽ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നില്ല. ഇനി നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഒരുപാട് റൈഡ് ചെയ്ത് വന്നതല്ലേ. പിന്നെ വാൾപ്പാറ ഉള്ള കിടു സ്ഥലമാണ് കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെ ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇനി വാൾപ്പാറേൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ അടുത്ത വ്ളോഗിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ യാത്രയെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വാൾപ്പാറേൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ഓക്കെ, ബൈ.